ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട വളരെ സ്വാദിഷ്ടമായ ഭക്ഷ്യവിളയാണ് കൂർക്ക. പോഷകസമ്പുഷ്ടമായ കൂർക്കയിൽ പ്രധാനമായും കാൽസ്യം, അയൺ, തയാമിൻ, റൈബോഫ്ലേവിൻ, നിയാസിൻ, ജീവകം സി അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദത്തെ കുറയ്ക്കാനും ദഹന പ്രക്രിയയ്ക്കും കൂർക്ക സഹായിക്കുന്നു. ഇനി കൂർക്ക എങ്ങനെ ക്ലീൻ ആക്കാമെന്ന് നോക്കാം. ഒരു തുണിക്കകത്തിട്ട് ഒരു പരിക്കനായ കല്ലിൽ ഞാൻ നന്നായിട്ടൊന്ന് ഉരസിയെടുത്തതാണ്. അപ്പോൾ കുറേ തൊലിയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിലിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കുകയാണെങ്കിലും ആ തൊലിയൊക്കെ കുറേ മാറും. അതിനുശേഷം ഇങ്ങനെ കത്തി കൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാം. ക്ലീൻ ആക്കിയ കൂർക്ക വെള്ളത്തിലോട്ട് തന്നെ ഇടണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കറുത്തു പോകും. അതുകൊണ്ടാണ് വെള്ളത്തിലോട്ട് തന്നെ ക്ലീൻ ആക്കി ഇടുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ കൂർക്ക മുഴുവൻ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൺചട്ടിയിലിട്ടാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. മൺചട്ടിയിൽ കറികളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇത് ഒത്തിരി മൂക്കാത്ത കൂർക്കയാണ്, അതുകൊണ്ട് വെള്ളം അധികം വേണ്ട. പിന്നെ സവാള കുറച്ച് നീളത്തിലരിഞ്ഞത് ഇങ്ങനെ കഷ്ണം അരിഞ്ഞതും കൂടെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കുറച്ച് കുറവാണ് കേട്ടോ, കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും മൂക്കാത്തതായതുകൊണ്ട്. അതുകൊണ്ടാണ് വെള്ളം നമുക്ക് കറക്റ്റായിട്ട് ഒഴിക്കുന്നത്. കൂർക്കയുടെ ഒരു പകുതി ലെവലിൽ വേണം വെള്ളം ഒഴിക്കാൻ. ആ ലെവലിലെത്തിയിട്ടില്ല, നമുക്ക് ആ വെള്ളം മുഴുവനും കൂടെ ആഡ് ചെയ്യാം. ഈ ഒരു പരുവത്തിൽ വെള്ളം വേണം. അതിനുശേഷം ഇത് സ്റ്റൗവിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിലിട്ട് അതിനുശേഷം ലോ ഫ്ലെയിമിലാക്കാം. വെള്ളം വറ്റിയോ നോക്കാം. വെള്ളം വറ്റിയിട്ടില്ല. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൂർക്ക സൂപ്പർ ടേസ്റ്റാണ് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ. ഞാൻ തുറന്ന് നോക്കാം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടോ എന്ന്. ഒന്ന് ഇളക്കി നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് താളിച്ച് ഒഴിക്കാം. കടുക് പൊട്ടിച്ച് അതും കൂടെ താളിച്ചൊഴിക്കാം. അതിനുവേണ്ടി 3 ചുവന്നുള്ളിയും 2 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരു പാൻ അടുപ്പേ വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി, നമ്മൾ മുളകൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് ലാസ്റ്റ് ഇട്ടാൽ മതി, എന്നാലേ ആ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് കൂർക്കയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കൂർക്കയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മല്ലിപ്പൊടി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഒഴിക്കാൻ, എന്നാലേ ചേർത്ത് കൊടുക്കാൻ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി കൂർക്കയ്ക്കകത്തോട്ട് ഇത് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതൊരു സെർവിങ് ബോളിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു റെസിപ്പിയുമായി വരുന്നതുവരെ താങ്ക് യു. ബൈ.